നമ്മുടെ ഷേമോൾക്ക് ഇന്നൊരു ഡാൻസിങ് കാറ്റസ് വാങ്ങിച്ചിട്ടുണ്ട്. അതൊന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. അപ്പോൾ അവളുടെ പ്രതികരണമൊക്കെ എങ്ങനെയുണ്ടെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ക്ഷേമക്കെട്ടോ അവളുടെ റിയാക്ഷൻ ക്ഷേമോളെ അത്രയും മതി. എന്താ ചോദിക്കുന്നു? ക്ഷേമക്കെട്ടോ ക്ഷേമക്കെട്ടോ ഹായ്, എന്നേക്കുവാ? ഇഷ്ടപ്പെട്ടോ? ഞാൻ നിന്റെ പുതിയ കൂട്ടുകാരിയാണേ. ആഹാ, ഇനി നമുക്ക് കച്ചാവേ. അത്രയും മതി. ക്ഷേമക്കെട്ടോ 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 ക്ഷേമോളെ ക്ഷേമക്കെട്ടോ ചക്കരേ ഹലോ പോയി. ഹലോ ഇഷ്ടായോ? ഇഷ്ടായോ? മതിയോ? ചോദിച്ചേ. ഒരു ഉമ്മ തരുവോ? ഒരു ഉമ്മ തരുവോ? ഉമ്മ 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 വർത്താനം പറയാ. വരുമ്പോഴത്തെ ആ പാട്ടിട്ട് കേട്ടെ, പാട്ടും കൂടെ ഇട്ട് കൊടുത്തേ. ഇപ്പുറത്ത് ഒന്നും ചെയ്തില്ല. ആ